ഹായ് ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ ക്ലിൻഡ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ലോക്ക്ഡൗണിന് ശേഷമുള്ള ഡോഗ്സിൻ്റെ പ്രൈസ് റേഞ്ച് ആണ്. വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട് ലോക്ക്ഡൗണിന് ശേഷം പപ്പീസിനുള്ള പ്രൈസ് റേഞ്ച്. ഒരു പപ്പിയുടെ പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത് അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ലൈനേജ്, പിന്നെ ക്വാളിറ്റി, ഈ 3 ഘടകങ്ങളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഡോഗ്സിനാണെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഉള്ളതിനേക്കാളും വില കുറവിന് കിട്ടുന്നതായിരിക്കും. പിന്നെ അതിനേക്കാളും കുറവിന് കിട്ടുന്നത് അതിൻ്റെ ആ ക്വാളിറ്റി വെച്ചിട്ടുള്ള അതാണ് അതിൻ്റെ ഒരു പ്രൈസ് ഫിക്സ് ചെയ്യാനുള്ള ഒരു ഗൈഡ് ലൈൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ഇന്ത്യൻ സ്പിറ്റ്സ് ആണ്. 3500 തൊട്ട് 6000 രൂപ വരെയാണ് ഇന്ത്യൻ സ്പിറ്റ്സിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സെയിലിംഗ് പ്രൈസ് വരുന്നത്. ആദ്യമായിട്ട് ഡോഗ്സിനെ വളർത്തുന്നവർക്കും പിന്നെ ചെലവ് ചുരുക്കി ഒരു ബ്രീഡിനെ വളർത്താൻ താല്പര്യമുള്ളവർക്കും ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇന്ത്യൻ സ്പിറ്റ്സ്. രണ്ടാമത്തെ നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ലാബാണ്. ലാബിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10,000 തൊട്ടാണ്. വിത്തൗട്ട് KCI സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ലാബിനെ നമുക്കൊരു 10,000 റേഞ്ചിലൊക്കെ കിട്ടും. പിന്നെ ക്വാളിറ്റി കുറയുന്നതനുസരിച്ച് അത്യാവശ്യം ക്വാളിറ്റി ഇല്ലാത്തതൊക്കെ ആണെങ്കിൽ ഒരു 9,000 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. പിന്നെ KCI സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള ലാബ് ആണെന്നുണ്ടെങ്കിൽ 15,000 രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഒരു 10 to 15 ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് KCI സർട്ടിഫിക്കറ്റോട് കൂടിയ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലാബിനെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. മൂന്നാമത് നമ്മുടെ ലിസ്റ്റിൽ വന്നത് ജർമ്മൻ ഷെപ്പേർഡ് ആണ്. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഇപ്പോൾ 15 തൊട്ടാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ജർമ്മൻ ഷെപ്പേർഡ് പപ്പിക്ക് നമുക്കിപ്പോൾ 15 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ KCI സർട്ടിഫിക്കേഷനോട് കൂടി വരുന്ന GST ആണെങ്കിൽ നിങ്ങൾക്കൊരു 20,000 തൊട്ട് മുകളിലോട്ടാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് അതിൻ്റെ പ്രൈസും വേരി ചെയ്തുകൊണ്ടിരിക്കും. 20 ആണ് KCIയുടെ ഇപ്പോഴത്തെ സർട്ടിഫിക്കേഷനുള്ള പപ്പീനെ സെയിൽ ചെയ്യുന്ന പ്രൈസ്. നാലാമത്തെ നമ്മളുടെ ലിസ്റ്റിൽ വരുന്നത് റോട്ടാണ്. റോട്ട് വീലറിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 15 തന്നെയാണ്. പിന്നെ സർട്ടിഫിക്കേഷൻ ഉള്ള റോട്ടാണ്. അത്യാവശ്യം കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 18-20 ആ ഒരു റേഞ്ചിൽ തന്നെ, ഒരു 20-18 ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് KCI സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള റോട്ടിനെ കിട്ടും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതിന്, ഹെവി ബോൺ ആയിട്ടുള്ള സൈസിനൊക്കെ 30 ആ ഒരു റേഞ്ചിലൊക്കെ പ്രൈസ് ഇപ്പം വരുന്നുണ്ട്. അഞ്ചാമത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് മിനിച്ചർ പിഞ്ചറാണ്. മിനിച്ചർ പിഞ്ചറിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 15-13 ആ ഒരു റേഞ്ചിലാണ്. അത്യാവശ്യം KCI സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളതിന് നമുക്കൊരു 15 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് KCI സർട്ടിഫിക്കറ്റോട് കൂടിയ മിനിച്ചർ പിഞ്ചർ കിട്ടും. പിന്നെ ലൈനേജ് ക്വാളിറ്റി ഒക്കെ ഉള്ളതിന് ഒരു 20 തൊട്ട് മുകളിലോട്ടാണ് ഇപ്പം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൈസ്. ആറാമത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ഡാഷ് ആണ്. ഡാഷ് KCI സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന് നിങ്ങൾക്ക് 6,000 ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടും. സർട്ടിഫിക്കറ്റ് ഉള്ളതിന് 10-8 ആ ഒരു റേഞ്ചിൻ്റെ മുകളിലോട്ടാണ്, 10ൻ്റെ അടുത്തൊക്കെയാണ് വില വരുന്നത്. ഏഴാമത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് മെലനോയ്സ് ആണ്. മെലനോയ്സ് ഇപ്പം നല്ല ഡിമാൻഡുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 35 to 45 ആ ഒരു റേഞ്ചിലാണ്. എട്ടാമത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ബീഗിളാണ്. ബീഗിളുടെ പ്രൈസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 18,000 തൊട്ട് മുകളിലോട്ടാണ്. അത്യാവശ്യം കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നല്ലൊരു ഓപ്ഷനായിരിക്കും ബീഗിൾ. ഒമ്പതാമത്തെ നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് സൈബീരിയൻ ഹസ്കിയാണ്. ഹസ്കിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 60,000 തൊട്ട് മുകളിലോട്ടാണ്. പത്താമത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ഡോബർമാൻ ആണ്. ഡോബർമാൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 20 തൊട്ടാണ് ഇപ്പോൾ. പിന്നെ യൂറോപ്യൻ ഡോബർമാൻ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള KCI സർട്ടിഫിക്കറ്റോട് കൂടിയതിന് 35-40 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ സെയിലിംഗ് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസിലും നിങ്ങൾക്ക് പപ്പീസിനെ മേടിക്കാൻ കിട്ടും. നേരിട്ട് നിങ്ങൾ ഇപ്പോൾ വീടുകളിലൊക്കെ ചെന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാളും കുറഞ്ഞ പ്രൈസിന് തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പപ്പീസിനെ തന്നെ മേടിക്കാൻ പറ്റും. പിന്നെ ഈ വീഡിയോ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്ത കെനൽ ഓണറിൻ്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പപ്പീസിനെ മേടിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.